ഹായ്, ഞാൻ Hazeerkottarakath. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും മുമ്പിൽ തന്നെ റൂബിക്സ് ക്യൂബിൻ്റെ ഒരു മാജിക്കും അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടിയുള്ള അറിയാനുള്ള ഒരു ട്രിക്സും ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാഗിങ് ഒന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്, ഇതൊരു അൺസോൾവ്ഡ് ആയിട്ടുള്ള റൂബിക്സ് ക്യൂബാണ്. ഇത് ഒരു മൂവ്സ് കൊണ്ട് എന്തായി ഫുൾ സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അത് മാജിക് എന്ന് പറയുന്നത്. ഇത് കാണുന്ന അതായത് ഇത് ചെറിയ കുട്ടികളെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനും അതുപോലെ ആൾക്കാർ മുമ്പിൽ ചെറുതായിട്ട് ഷൈൻ ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാണ്ട് റിയൽ ആയിട്ടുള്ള വലിയൊരു മാജിക് ഒന്നല്ല. ജസ്റ്റ് ആൾക്കാർക്കൊരു എൻ്റർടൈൻമെൻറ്റ് പോലെ, അതുപോലെ കുട്ടികളെല്ലാം ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക, കുട്ടികളൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ട്രിക്സും ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഇതിൻ്റെ സംഭവം ശരിക്കും ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഭാഗവും സോൾവ് ചെയ്തിട്ടുണ്ടാവും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വശം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അൺസോൾവ്ഡ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ, അതായത് നമ്മളൊരു ആൽഗൃതത്തിൽ തിരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേണിൽ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഈ എങ്ങനെയാണ് ഈ പാറ്റേൺ, അതായത് ഈ ആൽഗൃതം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ക്യൂബ് എടുത്ത്, സോൾവായ ക്യൂബ് എടുത്തിട്ട് ഫസ്റ്റ് യു പ്രൈം, പിന്നെ അടിഭാഗം ഡി, L2, യു, B2, D2, B2, again D2, L, F prime, U, D prime, R, U prime, F2, L, F prime, B prime. ഇപ്പോൾ സോൾവ് ആയിട്ടുണ്ട്. കണ്ടോ, മൂന്ന് ഭാഗം സോൾവ് ആയിട്ടുണ്ട്, മൂന്ന് ഭാഗം അൺസോൾവ്ഡ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കത് ചെയ്യേണ്ടത്. ഇതാണ് അതിൻ്റെ പാറ്റേൺ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ see you next time.